നമസ്കാരം. ടാമ്പർ ഫൈൻഡേഴ്സ് അനാലിസിസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ക്ലാസ് റൂം പഠനത്തിൻ്റെ മതിൽക്കെട്ടിന് വെളിയിലായി ഏതൊരു വിഷയത്തെപ്പറ്റിയും ശരിയായ ചോദ്യങ്ങൾ ചോദിക്കാനും അതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്താനുമുള്ള ഒരു ശ്രമമാണ് ടാമ്പർ ഫൈൻഡേഴ്സ് അനാലിസിസ്. കറണ്ട് ചാർജ് വർധനവും കറണ്ട് തീനികളും. ടാമ്പർ ഫൈൻഡേഴ്സ് അനാലിസിസ് ഇന്ന് കൈകാര്യം ചെയ്യുന്ന വിഷയം ഇതാണ്. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും നിരക്ക് വർദ്ധിപ്പിക്കുന്ന കാര്യം നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനെക്കുറിച്ച് ചർച്ചയില്ല എന്ന് തന്നെ പറയാം. എന്നാൽ വൈദ്യുതി നിരക്ക് അങ്ങനെയല്ല. അത് ആണ്ടുകൾ കൂടുമ്പോൾ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നിരക്ക് വർധനവ് 2-3 ദിവസം മുമ്പാണ് ഉണ്ടായത്. മറ്റ് ഊർജ്ജരൂപങ്ങളെ വെച്ച് നോക്കുമ്പോൾ വൈദ്യുതിയുടെ നിരക്ക് കൂടുതലാണോ? അതായത് വൈദ്യുതിയിൽ നിന്നും ലഭിക്കുന്ന ഊർജം ഉപയോഗിച്ച് ജോലി ചെയ്യാനുള്ള കഴിവ് നോക്കുകയാണെങ്കിൽ ഫോസിൽ ഇന്ധനങ്ങളെക്കാൾ നിരക്ക് വർദ്ധിപ്പിക്കേണ്ടത് വൈദ്യുതിക്കാണ്. പക്ഷേ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇപ്പോൾ വൈദ്യുതി നിരക്ക് കൂട്ടിയിരിക്കുന്നത് ശരാശരി 50 പൈസ വരെ മാത്രമാണ്. ഈ അവസരത്തിൽ വർദ്ധിപ്പിച്ച വൈദ്യുതി നിരക്ക് സാധാരണക്കാരുടെ ജീവിത ചെലവിനെ ബാധിക്കാത്ത രീതിയിൽ എങ്ങനെ വൈദ്യുതി ഉപയോഗം നിയന്ത്രിക്കാം എന്ന് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. ഇന്ന് നമ്മുടെ വീട്ടിലെ കറണ്ട് തീനിയായ ഫ്രിഡ്ജിനെ എങ്ങനെ വരുതിയിലാക്കാം എന്ന് ആലോചിക്കാം. 24 മണിക്കൂറും ഉപയോഗിക്കുന്ന ഫ്രിഡ്ജിൻ്റെ പ്രവർത്തനം ക്രമീകരിച്ച് എങ്ങനെയാണ് ഇപ്പോഴുണ്ടായ വൈദ്യുതി ചാർജിൻ്റെ വർധനവ് മറികടക്കുക? ഫ്രിഡ്ജ് വൈദ്യുതി പാഴാക്കാതെ പ്രവർത്തിപ്പിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? എല്ലാ ദിവസവും 2-3 മണിക്കൂർ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടാൽ വൈദ്യുതി ലാഭിക്കാൻ കഴിയുമോ? ടാമ്പർ ഫൈൻഡേഴ്സ് അനാലിസിസ് ഇന്ന് കൈകാര്യം ചെയ്യുന്ന വിഷയം ഇതാണ്: കറണ്ട് ചാർജ് വർധനവും കറണ്ട് തീനികളും. ഞാൻ ഡോക്ടർ ജി ശ്രീനിവാസൻ. 3 ഘട്ടങ്ങളിലായാണ് ഒരു ഉപഭോക്താവ് ഫ്രിഡ്ജിൻ്റെ വൈദ്യുതി ഉപഭോഗം നിയന്ത്രിക്കേണ്ടത്. ഫ്രിഡ്ജ് വാങ്ങുമ്പോഴും അതിന് വീടിനുള്ളിലെ സ്ഥാനം തീരുമാനിക്കുമ്പോഴുമാണ് ആദ്യ ഘട്ടങ്ങൾ. എന്നാൽ ഏറ്റവും പ്രധാനമായത് ഫ്രിഡ്ജ് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. മിക്കവാറും ആൾക്കാർ ഫ്രിഡ്ജിൻ്റെ പരമാവധി കാര്യക്ഷമത കിട്ടുന്ന രീതിയിലല്ല അത് പ്രവർത്തിപ്പിക്കുന്നത്. കേരളത്തിലെ മിക്ക ഇടത്തരം വീടുകളിലും ഫ്രിഡ്ജ് ഇന്ന് സാധാരണമാണ്. വ്യത്യസ്ത ആകൃതിയും ശേഷിയുമുള്ള ഫ്രിഡ്ജ് ഇന്ന് മാർക്കറ്റിൽ സുലഭമാണ്. ഫ്രിഡ്ജിൻ്റെ വൈദ്യുതി ഉപഭോഗം അതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. 5 അംഗങ്ങളുള്ള ഒരു വീട്ടിൽ സാധാരണ ഒറ്റ ഡോറുള്ള 165 ലിറ്റർ ഫ്രിഡ്ജ് മതിയാകുന്നതാണ്. ഇതിന് ഒരു മാസത്തിൽ 30 മുതൽ 35 വരെ യൂണിറ്റ് വൈദ്യുതി ചിലവാകും. മാംസാഹാരം ഒന്നും തന്നെ സ്റ്റോർ ചെയ്യാനില്ലാത്ത ഒരു വെജിറ്റേറിയൻ കുടുംബത്തിന് 250 ലിറ്റർ ഡബിൾ ഡോർ ഫ്രിഡ്ജ് ആഡംബരം മാത്രമല്ല, വൈദ്യുതി ചാർജ് കൂട്ടുന്ന ഒരു ഉപകരണം കൂടിയാണ്. ഒരു ഫ്രിഡ്ജ് വാങ്ങുന്നതിന് മുമ്പ് വില, വാറൻറ്റി, വിൽപ്പന കഴിഞ്ഞുള്ള സേവനം ഇവയോടൊപ്പം തന്നെ ഊർജ്ജക്ഷമത കൂടി പരിഗണിക്കേണ്ടതാണ്. ഫ്രിഡ്ജിൽ പതിപ്പിച്ചിരിക്കുന്ന സ്റ്റാർ ലേബൽ പരിശോധിച്ചാണ് ഇത് തീരുമാനിക്കുന്നത്. 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഫ്രിഡ്ജാണ് ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നത്. 4 സ്റ്റാർ റേറ്റിംഗ് ഉള്ളതിനേക്കാൾ ഉദ്ദേശം 15% വരെ വൈദ്യുതി കുറച്ച് മാത്രമേ 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഫ്രിഡ്ജ് ഉപയോഗിക്കുകയുള്ളൂ. ഊർജ്ജ കാര്യക്ഷമതയുടെ കാര്യത്തിൽ ഫ്രിഡ്ജ് ഒരുപാട് മുമ്പോട്ട് പോയിട്ടുണ്ട്. 10 വർഷം മുമ്പ് വാങ്ങിയ ഉയർന്ന കാര്യക്ഷമതയുള്ള ഫ്രിഡ്ജ് പുതിയ മോഡലിനെ അപേക്ഷിച്ച് 50%-ലധികം വൈദ്യുതി ഉപയോഗിക്കുന്നു. വീടുകളിൽ എവിടെയാകും ഫ്രിഡ്ജ് വയ്ക്കുക? മറ്റൊന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത ഇടുങ്ങിയ സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഫ്രിഡ്ജ് വയ്ക്കാം എന്നുള്ള അവസ്ഥ മാറേണ്ടതുണ്ട്. നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലങ്ങളിലും സ്റ്റൗ, ചിമ്മിനി, കുക്കിംഗ് റേഞ്ച് ഇവയുടെ സമീപത്തും ഫ്രിഡ്ജ് വയ്ക്കാൻ പാടുള്ളതല്ല. അതേപോലെ ചുവരിനോട് ചേർത്തും ഫ്രിഡ്ജ് വയ്ക്കാൻ പാടില്ല. ചുമരുകളിൽ നിന്നും ചുരുങ്ങിയത് 10 സെൻറ്റിമീറ്റർ അകലത്തിലെങ്കിലും മാത്രമേ ഫ്രിഡ്ജ് വയ്ക്കാവൂ. പ്രത്യേകിച്ച് പിറകുവശത്ത് ഫലപ്രദമായി ചൂട് പുറന്തള്ളുന്നതിനായി വായു സഞ്ചാരം ഉറപ്പാക്കേണ്ടതുണ്ട്. നമ്മുടെ വീടുകളിൽ ഏറ്റവും കൂടുതൽ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന വാതിൽ ഏതാണ്? ഫ്രിഡ്ജിൻ്റേതാണ് എന്ന് ഉറപ്പായി പറയാം. ഓരോ പ്രാവശ്യം തുറക്കുമ്പോഴും പുറത്തുള്ള ചൂട് പിടിച്ച വായു ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു.
ഇത് ഉള്ളിലെ താപനില ഉയർത്തുന്നു. പിന്നീട് കംപ്രസർ അധിക ജോലി ചെയ്താണ് താപനില താഴ്ത്തി ആഹാര സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നത്. ഇങ്ങനെ ഫ്രിഡ്ജ് കൂടെ തുറക്കുന്നത് മൂലം ഫ്രിഡ്ജ് അധികമായി പ്രവർത്തിക്കുകയും കറണ്ട് പാഴായി പോവുകയും ചെയ്യുന്നു. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഉള്ളിൽ വയ്ക്കേണ്ട സാധനങ്ങൾ ഒരുമിച്ച് വയ്ക്കുന്നത് ഒരു ശീലമാക്കുക. പലപ്പോഴും ധൃതിയിൽ ചെയ്യുമ്പോൾ ഇത് സാധിച്ചില്ലെന്ന് വരാം. ഫ്രിഡ്ജ് തുറന്ന ശേഷം ഉള്ളിൽ വയ്ക്കേണ്ട ആഹാര സാധനങ്ങൾ അന്വേഷിച്ച് സമയം കളയാതിരിക്കുക. ശ്രദ്ധിക്കുക, ഡോർ തുറക്കുന്നത് പ്രത്യേക ആവശ്യത്തിന് മാത്രമേ പാടുള്ളൂ. തുറന്നാൽ തന്നെ അത് പെട്ടെന്ന് അടയ്ക്കാനും ശ്രദ്ധിക്കണം. ഏത് സാധനവും ഫ്രിഡ്ജിൽ വയ്ക്കുന്നതിന് മുമ്പ് ആവശ്യത്തിന് തണുക്കാൻ അനുവദിക്കേണ്ടതാണ്. എയർ ടൈറ്റ് ചെയ്ത പാത്രങ്ങൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ കംപ്രസർ അധിക ജോലി ചെയ്ത് കറണ്ട് കൂടുതൽ ചിലവാകുന്നു. ഫ്രിഡ്ജിനുള്ളിൽ ഭക്ഷണ സാധനങ്ങൾ അടുക്കി വയ്ക്കുന്നത് ഒരു കല മാത്രമല്ല, ശാസ്ത്രവും കൂടിയാണ്. ഫ്രിഡ്ജിനുള്ളിൽ ആഹാര സാധനങ്ങൾ കുത്തി നിറയ്ക്കുന്നത് ഒഴിവാക്കണം. പ്രത്യേകിച്ച് തണുത്ത വായുപ്രവാഹം സുഗമമാക്കുന്ന എയർ വെൻറ്റുകൾക്ക് തടസ്സമാകുന്ന രീതിയിൽ ആഹാര സാധനങ്ങൾ ഒരിക്കലും നിറച്ചു വയ്ക്കരുത്. സാധനങ്ങളുടെ ഇടയിലൂടെയുള്ള തണുത്ത വായുവിൻ്റെ പ്രവാഹം ഉറപ്പുവരുത്തുന്ന രീതിയിൽ ക്രമമായി വേണം ഭക്ഷണ സാധനങ്ങൾ ഫ്രിഡ്ജിനുള്ളിൽ വയ്ക്കാൻ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഫ്രിഡ്ജിൽ അധികമായി സൂക്ഷിച്ചിരിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഉപയോഗമുള്ളതാണോ എന്ന് പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും. ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ താപനില നമുക്ക് ക്രമീകരിക്കാവുന്നതാണ്. ഇന്ത്യൻ സാഹചര്യത്തിൽ മീഡിയം താപനില ക്രമീകരിക്കുന്നതാവും ഉചിതമാകുന്നത്. ഫ്രിഡ്ജിനുള്ളിലെ താപനില 3 മുതൽ 5 ഡിഗ്രി വരെയും ഫ്രീസറിനുള്ളിലെ താപനില -15 മുതൽ -18 വരെയും ക്രമീകരിക്കുന്നത് ഊർജ്ജ ലാഭത്തിന് സഹായിക്കും. ഓരോ അധിക ഡിഗ്രി താപനില കൂടുമ്പോഴും 5% വൈദ്യുതി അധികമായി ഉപയോഗിക്കുന്നു. വർഷം മുഴുവൻ ഉപയോഗിക്കുന്ന ഉപകരണമായതിനാൽ പല തുള്ളി പെരുവെള്ളം പോലെ ഈ ചോർച്ചയും തടയേണ്ടതാണ്. ഫ്രീസറിനുള്ളിൽ ഐസ് പാളികൾ കട്ട പിടിച്ചിരിപ്പുണ്ടോ എങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, അവിടെ വൈദ്യുതി അമിതമായി ഉപയോഗിക്കുന്നുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഡീഫ്രോസ്റ്റ് ചെയ്ത് വൈദ്യുതി നഷ്ടം തടയേണ്ടതാണ്. ഫ്രീസറിനുള്ളിലെ കട്ടിയുള്ള പാളി ഒരു ഇൻസുലേഷൻ പോലെ പ്രവർത്തിക്കുന്നു. ഇതുമൂലം ഉൾവശം തണുക്കാൻ കംപ്രസർ കൂടുതൽ പ്രവൃത്തി എടുക്കേണ്ടതായി വരുന്നു. ഇത് ഒഴിവാക്കാൻ പതിവായി ഡീഫ്രോസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ഡോർ കൃത്യമായി അടയുന്നുണ്ടോ? അതോ അതുവഴി ചൂടുവായു ഉള്ളിൽ കയറി ഈ ഉപകരണത്തെ ഒരു കറണ്ട് തീനിയാക്കി മാറ്റുന്നുണ്ടോ? ഇങ്ങനെ അമിത കറണ്ട് ചാർജ് വരുമ്പോൾ KSEBയെ പഴിച്ചിട്ട് കാര്യമില്ല. തറയിൽ നിരപ്പായി വയ്ക്കാത്തത് കൊണ്ടോ കാലപ്പഴക്കം കൊണ്ടോ ഫ്രിഡ്ജിൻ്റെ ഡോർ കൃത്യമായി അടയാതെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡോറിൽ ഇറുകെ പിടിച്ച് കിടക്കേണ്ട റബ്ബർ ബീഡിംഗ് കാലപ്പഴക്കത്തിൽ അയയുകയും ഫ്രിഡ്ജിൻ്റെ ഡോർ കൃത്യമായി അടയാതെ വരികയും ചെയ്യും. കൂടാതെ ഡോറിൻ്റെ വശങ്ങളിലുള്ള തുരുമ്പും ബീഡിങ്ങിനെ ദുർബലമാക്കാറുണ്ട്. ഇതുവഴി പുറത്തെ വായു ഉള്ളിലേക്ക് നിരന്തരം പ്രവഹിച്ച് ഫ്രിഡ്ജിന് അധിക ജോലിയും വൈദ്യുതി ചെലവും ഉണ്ടാക്കുന്നു. ഇങ്ങനെ ഡോർ കൃത്യമായി അടയാതിരിക്കുന്ന കാര്യം സ്വയം പരിശോധിക്കാവുന്നതേയുള്ളൂ. ഒരു ടോർച്ച് തെളിച്ചിട്ട് ഫ്രിഡ്ജിനുള്ളിൽ വയ്ക്കുക. പിന്നീട് സാധാരണ ഫ്രിഡ്ജ് കൈകാര്യം ചെയ്യുന്ന രീതിയിൽ തന്നെ ഡോർ അടയ്ക്കുക. ടോർച്ചിൻ്റെ വെളിച്ചം പുറത്ത് കാണുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഡോർ കൃത്യമായി അടയുന്നില്ല എന്നും വൈദ്യുതി ചാർജ് കൂടുതലാണെന്നും മനസ്സിലാക്കാം. തുച്ഛമായ ചെലവിൽ ബീഡിംഗ് മാറ്റാനും പാഴാക്കുന്ന വൈദ്യുതി തടയാനും കഴിയണം. ഫ്രിഡ്ജിനുള്ളിൽ വയ്ക്കുന്ന ഭക്ഷണ സാധനങ്ങൾ മൂടി വെച്ച് വേണം സൂക്ഷിക്കാൻ. തുറന്ന ഭക്ഷണം മറ്റുള്ളവയെ മലിനമാക്കുന്നത് മാത്രമല്ല, ഈർപ്പം മൂലം ആന്തരിക താപനില സ്ഥിരപ്പെടുത്തുന്നതിന് പ്രയാസമാവുകയും ചെയ്യും. ഫ്രിഡ്ജിനുള്ളിൽ ഭക്ഷണം സൂക്ഷിക്കുന്നതിന് ഗ്ലാസ് കണ്ടെയ്നറുകൾ ഉത്തമമാണ്. കാരണം ഗ്ലാസ് നന്നായി തണുപ്പിനെ വലിച്ചെടുക്കുകയും ഏറെ നേരം അത് നിലനിർത്തുകയും ചെയ്യും. ഫ്രിഡ്ജിന് പിറകിലുള്ള കണ്ടൻസർ കോയിലുകൾ പൊടി പിടിച്ച് വൃത്തിഹീനമായിരിക്കുന്നത് ഫ്രിഡ്ജിൻ്റെ കാര്യക്ഷമതയെ കാര്യമായി ബാധിക്കുന്നു.
ഈ കോയിലുകൾ വൃത്തിയായി സൂക്ഷിച്ച് കണ്ടൻസറുകളിൽ സമ്മർദ്ദം കുറച്ചാൽ ഫ്രിഡ്ജിൻ്റെ ആയുസ് കൂടുമെന്ന് മാത്രമല്ല വൈദ്യുതി ചാർജ് കുറയ്ക്കാനും കഴിയും. ഓർക്കുക, കോയിലുകൾ വൃത്തിയാക്കുന്നതിന് മുമ്പ് ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് സുരക്ഷ ഉറപ്പാക്കണം. ഫ്രിഡ്ജിൻ്റെ പുറത്തോ കൈപ്പിടിയിലോ നേരിയ തരിപ്പ് അഥവാ ഷോക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വൈദ്യുതി ചോർച്ച ഉണ്ട് എന്നതിൻ്റെ സൂചനയാണ്. യഥാർത്ഥത്തിൽ ഉപയോഗിക്കാത്ത വൈദ്യുതിക്കും ചാർജ് നൽകേണ്ടി വരുന്നു. ഉപഭോക്താവ് അറിയാതെ ഇങ്ങനെ പാഴാക്കുന്ന വൈദ്യുതിയുടെ ഉറവിടം കണ്ടെത്തി പരിഹരിക്കേണ്ടതുണ്ട്. കറണ്ട് ചാർജ് കുറയ്ക്കാൻ മാത്രമല്ല സുരക്ഷയ്ക്കും ഇത് ആവശ്യമാണ്. ഇനി ഒരു തെറ്റിദ്ധാരണ. എല്ലാ ദിവസവും 2-3 മണിക്കൂർ ഫ്രിഡ്ജ് ഓഫ് ചെയ്താൽ വൈദ്യുതി ലാഭിക്കാൻ കഴിയും എന്ന് കരുതുന്നവർ ധാരാളം ഉണ്ട്. ഇത് ശരിയാണോ? ഇങ്ങനെ 2-3 മണിക്കൂർ ഓഫ് ചെയ്ത ശേഷം പിന്നീട് ഓൺ ചെയ്യുമ്പോൾ ഫ്രിഡ്ജിനുള്ളിലെ താപനില കുറച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി കംപ്രസർ അധിക നേരം പ്രവർത്തിക്കേണ്ടതായി വരുന്നു. ഒരു മാസത്തിൽ ലാഭിക്കാൻ കഴിയുന്ന വൈദ്യുതിയുടെ അളവ് വളരെ തുച്ഛമാണ് താനും. ഇങ്ങനെ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിരിക്കുന്ന സമയത്ത് തന്നെ അത് തുറന്നാൽ ഉള്ളിലെ താപനില ഉയരാൻ കാരണമാകും. ഇത് ഒട്ടും തന്നെ ലാഭകരമായ പ്രവൃത്തിയല്ല. കാലം ചെല്ലുന്തോറും എല്ലാ സാധനങ്ങൾക്കും എല്ലാ സേവനങ്ങൾക്കും വില വർദ്ധിച്ചുകൊണ്ടിരിക്കും, പ്രത്യേകിച്ച് വൈദ്യുതി പോലുള്ള അത്യാവശ്യ സാധനങ്ങൾക്ക്. ഇതിനെ ഒരു പരിധിവരെ ചെറുക്കാൻ ബുദ്ധിപരമായി വൈദ്യുതി ഉപകരണങ്ങൾ ഉപയോഗിക്കുക എന്നതാണ്. വൈദ്യുതി ബോർഡിനെ മാത്രം പഴി പറഞ്ഞിരിക്കാതെ സ്വന്തം വീട്ടിൽ നിന്നും നല്ല പാഠങ്ങളുടെ തുടക്കം കുറിക്കുക. കൂടുതൽ വൈദ്യുതി ഉപകരണങ്ങളുടെ വിശകലനം അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അടുത്തയാഴ്ച മറ്റൊരു വിഷയവും അതിൻ്റെ വിശകലനവുമായി ടാമ്പർ ഫൈൻഡേഴ്സ് അനാലിസിസ്. നന്ദി, നമസ്കാരം.